ചെനല് തുറന്നിട്ട് അപ്പോൾ ഒരു സപ്പോർട്ട മരമുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ട്. പച്ച നിറത്തിലെ ഒരു ഷർട്ട് ഇട്ടിട്ട് മെലിഞ്ഞിട്ട്. സോ ആരാ അവിടെ ഒരാൾ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ഒരു സ്ത്രീ പറഞ്ഞു, അത് ആ കുട്ടിയാണ്, ആ മൂപ്പിടയിലെ കുട്ടിയാണ് വാസു, വി എം നായരെ കാണാനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ കാണുന്നത് മാതൃഭൂമിയിൽ, മാതൃഭൂമി അദ്ദേഹം മാതൃഭൂമിയിൽ ചേർന്ന് എൻ വിയുടെ കീഴിൽ അസിസ്റ്റൻ്റ് എഡിറ്ററായിട്ട് ജോലി ചെയ്ത സമയത്ത്. എന്തായാലും മെലിഞ്ഞ ഒരാൾ, വരയുള്ള ഷർട്ടാണ്, പിന്നെയും എം ടി എപ്പോൾ കാണുമ്പോഴും വരയുള്ള ഷർട്ടാണ്. ഞാൻ വരയില്ലാത്ത ഒരു ഷർട്ട് ഇട്ടിട്ട് എം ടി കണ്ടിട്ടില്ല. ഒരു തവണ അച്ഛൻ എം ടിയും ഭാര്യയും വീട്ടിലേക്ക് വിളിച്ചു രാത്രി ഉണയിക്കാൻ ഞാനുള്ളപ്പോൾ, അപ്പോഴാണ് സംസാരിച്ചത്. അപ്പോഴും ഒരു ഗ്രേമിൽ കറുത്ത വരയുള്ള ഷർട്ടാണ്, പല്ലൊക്കെ കുറച്ച് കറുത്തിട്ടുണ്ട്, സിഗരറ്റ് ബീഡി വലിച്ചിട്ട് ചുണ്ടൊക്കെ ഒത്തിരി കറുത്തിട്ടുണ്ട്. വളരെ ഗൗരവഭാവമാണ്, കളിയും ചിരിയൊന്നുമില്ല, അങ്ങനെ ഒരു സീരിയസ് പേഴ്സൺ. സന്തോഷമുണ്ട് വാസുവിൻ്റെ വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ, ഞാൻ വളരെ സന്തോഷിക്കാറുണ്ട്. അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കിട്ടിയിട്ടുള്ള കുറേ അവാർഡ്സും ഒക്കെ പറ്റി, ശരിക്കും അധ്വാനിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്, മടിയെന്നല്ല, ക്വൈറ്റ് പ്രൗഡ്. മേ ബി ഞങ്ങളൊക്കെ ഒരു നാട്ടുകാരായതുകൊണ്ടും എനിക്ക് ചെറുപ്പത്തിൽ കണ്ട് പരിചയമുള്ളതുകൊണ്ടും ഐ എം പ്രൗഡ് ഓഫ് ഹിം. വാസ്തവത്തിൽ ഒരു സഹോദരനെ പോലെ തന്നെയാണ് മനസ്സിൽ കാണുന്നത്. കരയിപ്പിച്ചു കുറേ, കരയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ അവിടെ പിടിച്ചിട്ട് ഒന്ന് സ്ക്വീസ് ചെയ്തു, ഒരു നനഞ്ഞ തോർത്ത് കൊണ്ട് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം കളയണ മാതിരി. എം ടിയുടെ കഥയുടെ ഇഫക്റ്റ് പെണ്ണുങ്ങളുടെ ഹൃദയത്തിൽ. എനിക്ക് ആ വിലാസിനിയുടെ ഒരു കഥ അല്ലേ, എന്താ കുട്ടിയടുത്തി അത് തോന്നിയിട്ടുണ്ട്. കുട്ടിയടുത്തിയല്ലേ ഇവിടെ ഒരു മോളെടുത്ത് മുറിച്ച് കൊള്ളാതെ ഭയങ്കര ടച്ചിങ്ങായി തോന്നി. കമൻ്റ് തന്നെ ചിർക്കിലയാൾ, ഞാൻ ആദ്യം ചോദിച്ചു എം ടിയുടെ പല്ല് മോശം, അതുകൊണ്ടായിരിക്കും ചിർക്കാത്തതെന്ന്. ഈ സിഗരറ്റ് വലിച്ച് വലിച്ചിട്ടേ പിന്നെ പറഞ്ഞു കിട്ടും, അതാ വീട്ടിലും അങ്ങനെ ചിർക്കില്ല, വീട്ടിലെങ്കിലും ഇരുന്ന് ചിരിക്കണ്ടേ, പാവാണ് ആള്, ശുദ്ധനാ. പക്ഷേ അതൊക്കെ അറിയോ, നമ്മൾ ചിരിയൊന്നും കാണുമില്ല, അപ്പോൾ പേടിക്കുമല്ലോരും എം ടിനെ, ഇത്രയേ ഉള്ളൂ. ചുണ്ടി വന്നാൽ ഭയങ്കര ദേഷ്യം, ഒരു പാവാണ്, മുഖഭാവം അങ്ങനെ അങ്ങനെ വെച്ചുകൊണ്ട് നടക്കില്ലോ. ദാറ്റ്സ് ഓൾസോ ഒരു വേ ഓഫ് പ്രൊട്ടക്ഷൻ ആണത്, ഒരു പരിചയം കൊണ്ടുവന്ന് നടക്കണ മാതിരിയാണ്. ആ മുഖം എം ടിയുടെ മുഖമല്ല, എം ടി അത് പരിചയമായിട്ട് ഉപയോഗിക്കുക, മനസ്സിലെ ആളെ പേടിപ്പിച്ചൊന്ന് ഒതുക്കാൻ, ഞാൻ ക്രിറ്റിസിസം കിട്ടാതിരിക്കാൻ. അതാണ് എനിക്കറിയാം, ആ മുഖം എപ്പോഴെങ്കിലും ഒരിക്കൽ നിലത്ത് വെച്ച് നോർമലായിട്ട് എനിക്ക് കാണാൻ പോകണ്ട്. പറയുവാസിനോട് തോന്നി ചിരിക്കാൻ.